നമസ്കാരം. ഭാരതത്തിന്റെ സംസ്കൃതിയും ഭാരതത്തിന്റെ ചിന്തകളും പുരാണ ഇതിഹാസങ്ങളും ഒക്കെ ഉറങ്ങുന്ന ഭാരതത്തിലെ ക്ഷേത്ര നിർമ്മാണങ്ങളെക്കുറിച്ച് നിരവധി വാർത്തകൾ തത്വമേ ന്യൂസ് നേരത്തെയും ചെയ്തിരുന്നു. ഇതൊക്കെയല്ലേ ലോകാത്ഭുതങ്ങളിൽ വരേണ്ടത് എന്ന ഒരു ചിന്ത നമുക്കെല്ലാവർക്കും അത് കാണുമ്പോൾ ഉണ്ടാകും. നമുക്ക് താജ്മഹലിനെക്കുറിച്ചും മറ്റ് ഹാങ്ങിങ് ഗാർഡൻസിനെ കുറിച്ചും ഒക്കെ തന്നെ നമ്മൾ വാചാലരാകുമ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങൾ, നമ്മുടെ പുരാണ ക്ഷേത്രങ്ങൾ, പുരാതന ക്ഷേത്രങ്ങൾ, ഈ ബിംബങ്ങളൊക്കെ തന്നെ എത്രയോ കാലമായി ഇവിടെ നിലനിൽക്കുന്നു. ഇനി ഇതൊക്കെ ആരെക്കൊണ്ടെങ്കിലും പണിയാൻ സാധിക്കുമോ? ഏതെങ്കിലും തരത്തിൽ ഇതൊന്നും മാറ്റുവാനെങ്കിലും സാധിക്കുമോ? എത്രയോ ആയിരക്കണക്കിന് നിർമ്മിതികളാണ് അത്ഭുതത്തോടെ, നിർമ്മിതികളെയാണ് നാം അത്ഭുതത്തോടെ നോക്കി നിന്നിരിക്കുന്നത്. കർണാടകയിലെ ബേലൂരുള്ള ചെന്നകേശവ ക്ഷേത്രം, ഈ ക്ഷേത്രത്തിലെ കൊത്തുപണികളും അതിൻ്റെ അലങ്കാര പണികളും ഗോപുരങ്ങളും ഒക്കെ കണ്ടാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം കൂറി നാം കണ്ണുമിഴിച്ച് നിന്നു പോകും. നമുക്ക് നോക്കാം. 103 വർഷങ്ങൾ നീണ്ട നിർമ്മാണമാണ് ഈ ക്ഷേത്രത്തിന് ഉണ്ടായത്. 3 തലമുറകൾ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. ഒരൊറ്റ ശിലയിൽ കൊത്തിയെടുത്ത ക്ഷേത്രവും ലക്ഷക്കണക്കിന് ശില്പങ്ങളും. ക്ഷേത്രം മുഴുവനായി ഒറ്റ ശിലയിലാണ് കൊത്തിയിരിക്കുന്നത്. ഒറ്റക്കല്ലിൽ കൊത്തിയ ആ മഹാക്ഷേത്രവും അതിൻ്റെ ശില്പങ്ങളും. 800 വർഷം പിന്നിട്ടിട്ടും ഏത് കനത്ത മഴയത്തും ഒരു തുള്ളി പോലും ചോർച്ചയില്ലാത്ത അതിശക്തമായ നിർമ്മിതി. മനുഷ്യ നേത്രത്തിൻ്റെ കുറഞ്ഞ കാഴ്ചപരിധിക്കും താഴെയുള്ള സൂക്ഷ്മമായ കൊത്തുപണികൾ നിറഞ്ഞ 100ഉം 1000ഉം വിധം ശില്പങ്ങൾ ഓരോ തൂണിലും നമുക്ക് ഈ ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കും. ഇതെല്ലാം ഒന്ന് പൊളിച്ചു മാറ്റി അതുപോലെ നിർമ്മിക്കണം എന്ന് വിചാരിച്ചാൽ അത് സാധിക്കുമോ? താജ്മഹൽ നമുക്കൊരു വേള പൊളിച്ചു പണിതാൽ നിർമ്മിക്കുവാൻ സാധിക്കും. പക്ഷേ ഈ ക്ഷേത്രങ്ങൾ, ഇത്തരം ക്ഷേത്രങ്ങൾ, ഇത്തരം മനോഹരമായ ആ ശില്പചാതുര്യം തുളുമ്പുന്ന ക്ഷേത്രങ്ങൾ എങ്ങനെ നമുക്ക് അതിൻ്റെ ഒരു ഭാഗമെങ്കിലും അടർത്തി മാറ്റി പുതിയത് നിർമ്മിക്കാൻ സാധിക്കും എന്ന ഒരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ 800 വർഷങ്ങൾക്ക് മുൻപ് ഒറ്റ മലയിൽ നിന്ന് 443.5 അടി നീളത്തിലും 396 അടി വീതിയിലും ലക്ഷക്കണക്കിന് ടൺ പാറകൾ എങ്ങനെ നീക്കം ചെയ്തു എന്ന ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നു. ഇത്രയും സൂക്ഷ്മമായ ലക്ഷക്കണക്കിന് ശില്പങ്ങൾ ഏത് ഉപകരണങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ചു? ഇതിന് പിന്നിലെ സാങ്കേതിക വിദ്യ എന്താണ് എന്നുള്ളത് ഇന്നും അജ്ഞാതം, അത്ഭുതമായി തന്നെ നിലകൊള്ളുന്നു. ഇതിനേക്കാൾ വലിയ അത്ഭുതമാണ് ഈ ക്ഷേത്രം ഉള്ളപ്പോൾ താജ്മഹൽ മാത്രം മഹത്തരമെന്ന് നമുക്ക് പഠിക്കേണ്ടി വന്നത് എന്ന് നമ്മുടെ ഒരു സുഹൃത്ത് ഇതിൽ കമൻ്റ് ഇട്ടിരിക്കുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ പേര് സാധാരണഗതിയിൽ അത്ര പോപ്പുലറായ പേരല്ല, പക്ഷേ പേരിതാണ്: ചെന്നകേശവ ക്ഷേത്രം, ബേലൂർ, കർണാടക. അതിൻ്റെ നിരവധി അനവധി ചിത്രങ്ങളും നമുക്ക് കാണാം, വളരെ മനോഹരമായ ചിത്രങ്ങൾ. ആ ചിത്രശിലാപ്പാളികൾ കൊണ്ടൊരു ശ്രീകോവിലകം എന്നൊക്കെ പറയുന്നത് പോലെ കവിഭാവനയിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെ അതിലും മനോഹരമായി ചിത്രങ്ങളാൽ, കൊത്തുപണികളാൽ ആലേഖനം ചെയ്തിരിക്കുന്നു, നിർമ്മിച്ചിരിക്കുന്നു ഈ ക്ഷേത്രം. ഇതൊക്കെ കണ്ടുവേണ്ടേ നമ്മൾ അത്ഭുതപ്പെടാൻ? നമ്മുടെ ഭാരതീയ പാരമ്പര്യത്തെ ഓർത്ത്, നമ്മുടെ ശില്പകലാ ചാതുര്യയോർത്ത്, നമ്മുടെ പുരാണ ഇതിഹാസങ്ങളെ ഓർത്ത്, നമ്മുടെ പൂർവികരായ ഇത് പണിത ആളുകളെ ഓർത്ത്, ഇതിൻ്റെ സാങ്കേതിക വിദ്യ, ഇതിൻ്റെ എഞ്ചിനീയറിംഗ്, ഇതിൻ്റെ ജിയോമെട്രി, ഇതൊക്കെ എത്രയോ കാലം മുമ്പ് തന്നെ ഇവിടെ നിലനിന്നിരുന്നു. ഇത്തരം ക്ഷേത്രങ്ങളും ഇത്തരം നിർമ്മിതികളുമാണ് മഹാത്ഭുതങ്ങൾ. അല്ലാതെ കഴിഞ്ഞ മഴയത്ത് കിളിർത്ത ചില സാധനങ്ങളെ ലോകാത്ഭുതങ്ങളായി കാണുന്നവരോട് നമ്മുടെ ജനതയ്ക്ക് പുച്ഛം മാത്രമേ തോന്നാൻ സാധ്യതയുള്ളൂ. തീർച്ചയായും ഇതൊക്കെയാണ് ജനങ്ങൾ അറിയേണ്ടത്, ജനങ്ങളെ അറിയിക്കേണ്ടത്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ തത്വമേ ന്യൂസ് പ്രേക്ഷകരെ അറിയിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ ബേലൂർ പോവുകയാണെങ്കിൽ ഈ ക്ഷേത്രം സന്ദർശിക്കണം. ചെന്നകേശവ ക്ഷേത്രം, ബേലൂർ, കർണാടക സന്ദർശിക്കണം. നിങ്ങൾക്ക് നേരിട്ട് അനുഭവിച്ചറിയാം അവിടുത്തെ ഈ അത്ഭുതമായ നിർമ്മിതിയെക്കുറിച്ച്. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്.